ഒരു 60 നിലയുള്ള ഒരു ബിൽഡിങ്ങിന്റെ ഹൈറ്റ് ഉണ്ട് ഇതിന്. 4 വർഷം 24,000ഓളം പേര് പണിയെടുത്താണ് ഈ ഡാം പണി തീർത്തത്. പോലീസുമായും എപ്പോഴും ചെക്കിങ്ങിന് ഇവിടെ ഉണ്ട്. കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്നൊരു ഡാമാണത്. ഹായ് ഫ്രണ്ട്സ്, എന്നും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. ഇന്നത്തെ വീഡിയോ ഹൂവർ ഡാമിനെ കുറിച്ചാണ്. ഹൂവർ ഡാം സ്ഥിതി ചെയ്യുന്നത് അരിസോണയുടെയും നവാഡയുടെയും ഇടയ്ക്കുള്ള സ്ഥലത്താണ്. ഈ ഡാം 1935 പണി തീർത്തത്. 1931 പണി സ്റ്റാർട്ട് ചെയ്തു. 6 വർഷമാണ് ഈ ഡാം പണിയാൻ വേണ്ടി അവർ പ്രതീക്ഷിച്ചിരുന്നത് എങ്കിലും 4 വർഷം കൊണ്ട് പണി തീർത്തു. ഏകദേശം 24,000ഓളം പേര് ഈ ഡാം പണിയാൻ വേണ്ടി ഡെയിലി 24,000 പേര് എല്ലാ ദിവസവും പണിയെടുത്താണ് ഈ ഡാം പണി തീർത്തത്. അതായത് 4 വർഷം 24,000 പേര്. ബോബി, ഇത് ഒരു ഭയങ്കര സ്ഥലം തന്നെ. കാരണം നമ്മൾ ഈ ഏരിയയിലേക്കൊക്കെ വന്നെങ്കിലും ഈ ഏരിയ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത, അതായത് ഹരിസോണയിലേക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ്. ഇപ്പോൾ ഈ ഏരിയ തന്നെ എന്ത് രസമാണ് കാണാൻ. ഇപ്പോൾ ആ പാലം തന്നെ കണ്ടില്ലേ, എന്തൊരു ഹൈറ്റിലാണ് ആ പാലം പോകുന്നത്. അതിൻ്റെ മുകളിലൂടെ അത് ഏത് റൂട്ടാണെന്നൊരു പിടുത്തം കിട്ടണില്ല. അതിൻ്റെ മുകളിലൂടെ ഒന്ന് പോയി എനിക്ക് അതിലൂടെ നടന്നു പോകാനുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ആളുകൾ അതിൽ നടക്കണമൊക്കെ ഉണ്ട്. പക്ഷെ അത് ഏതിലെയാണ് അവിടേക്ക് എത്തിപ്പെടണേന്നൊരു പിടുത്തമില്ല. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം. എന്തായാലും ഭയങ്കര രസമാണ്, അടിപൊളി. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് ഇത് ഡാം. അപ്പുറത്തെ സൈഡാണ് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. അത് വെള്ളം ചാടുന്ന സ്ഥലം അപ്പുറത്തെ സൈഡാണ്. ഇത് ഇങ്ങനെ കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്നൊരു ഡാമാണത്. ഇവിടെ വീതി കുറവാണെങ്കിലും ഇതിൻ്റെ ഒത്തിരി അങ്ങ് നീണ്ടു കിടക്കുന്നൊരു സ്ഥലമാണത്. ഒരുപാട് ഏരിയ ഉണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്നത്. പ്രധാനമായിട്ടും കറണ്ടിൻ്റെ ആവശ്യത്തിനും വെള്ളത്തിൻ്റെ ആവശ്യത്തിനുമായിട്ടാണ് ഈ ഡാം പണി കഴിച്ചത്. അതായത് 8ാമത്തെ ലോഹാത്ഭുതം എന്നാണ് ഇത് പണിത സമയത്ത് ഇതിനെ അറിയപ്പെട്ടിരുന്നത്. അതുമാത്രമല്ല, US ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഹിസ്റ്റോറിക്കൽ പാർക്കായിട്ട് ഇത് അംഗീകരിച്ചിട്ടുണ്ട്. This is a very beautiful dam. This is our first time here. We've lived in this country all of our lives and we have never seen this. So great wonder. ഭയങ്കര രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല വ്യൂ ആണ് കാണാൻ. ബോബി, ഈ ഏരിയയിൽ നമ്മൾ എവിടെ നോക്കിയാലും ഒരു ഇല പോലും കാണുന്നില്ലല്ലേ? അതെ, ഇലകളില്ല. ഞാൻ പറയായിരുന്നു, നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ രൂപസാദൃശ്യത്തിലും ആ ടെക്നോളജിയിലുമാണ് ഇത് പണിതിരിക്കുന്നത്. ഇതൊരു ആർച്ച് ഡാമാണ്. പക്ഷേ ഇത് 100% കോൺക്രീറ്റും കൊണ്ട് തന്നെയാണ് ഡാം പണിതേക്കണേ. പക്ഷേ പണ്ട് കാലങ്ങളിലൊക്കെ പണിതേക്കണത് കോൺക്രീറ്റ് അല്ല ഉപയോഗിച്ചാണ്. പക്ഷേ ഇത് ഒരു 100% കോൺക്രീറ്റോട് കൂടിയാണ് ഈ ഡാം പണിതേക്കണേ.
ഇടുക്കി ഡാം കാണുമ്പോഴേ ഞാൻ പലതവണ പോയിട്ടുണ്ട്. അത് ഭയങ്കര വലിയ ആർച്ചാണ്. പക്ഷെ ഭൂപ്രകൃതി എന്ന് വെച്ചാൽ മലനിരകളെല്ലാം പച്ചപ്പ് പിടിച്ച് അവിടെ നിൽക്കുന്നു. അവിടുത്തെ പച്ചപ്പ് മുഴുവൻ മാറ്റിക്കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ തന്നെ. അപ്പുറത്ത് കാണുന്നത് ഇത് ഡാമാണ്. ആ ഡാം ഇത് ഈ ലെവല്, ആ ലെവല് നിറഞ്ഞു കഴിഞ്ഞാൽ ആ മാക്സിമം ലെവലാണ് ഈ കാണുന്നത്. നിറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് പാസ് ചെയ്തതിന് ശേഷം ഈ വെള്ളം ഇതിൽ പുറത്തേക്ക് വിടും. അങ്ങനെ ഞങ്ങൾ ഡാം കാണാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നടക്കണം കേട്ടോ. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. $10 പാർക്കിങ്ങിന്. അപ്പോൾ പാർക്ക് ചെയ്ത് പോയി മുമ്പിലേക്ക് ഇങ്ങടാ. ഞാൻ പറയില്ല ഇപ്പോൾ. പക്ഷെ നല്ല രസം സ്ഥലമാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഈ ഏരിയ കംപ്ലീറ്റും അതെ. കാരണം ഇതൊരു വെറൈറ്റി പ്ലേസാണ് മൊത്തത്തിൽ. അതെ അതെ, ഒരു പ്രത്യേകതയുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്. എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ കാണും. പിന്നെ എനിക്ക് ഏറ്റവും അതിശയം തോന്നിയത് 4 വർഷം കൊണ്ട് ഇത്ര വലിയൊരു പ്രൊജക്റ്റ് പണി തീർക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അതിശയം തന്നെയാണ്. 4 വർഷം എടുത്തോളൂ. അതല്ലേ ലോകത്തിലെ 8ാമത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിച്ച്. നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ വേണ്ടി ആ സൈഡിലാണ് കറണ്ടൊക്കെ ഉൽപ്പാദനം. അപ്പുറത്തേക്ക് കടന്നിട്ട് വേണം. ഇവിടെ ഒരു സൈഡ് വാക്ക് ഉണ്ട്, അതിലൂടെ കിടക്കാം. വലിയ തിരക്കുകളൊന്നുമില്ല. ഇതിപ്പോൾ ഡാമിൻ്റെ മുകളിലൂടെയാണ് ഞങ്ങൾ നടക്കണത്. ഇത് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണിത്. ഇതാണ് ഈ ഡാമിൻ്റെ തൊട്ട് വെള്ളം ചാടുന്ന സൈഡ്. ഈ ഹൂവർ ഡാം എന്നുള്ള പേര് കിട്ടിയത് അന്നത്തെ പ്രസിഡന്റ് ഹെർബർട്ട് ക്ലാർക്ക് ഹൂവർ എന്ന വ്യക്തിയുടെ നാമകരണത്തിലാണ് ഈ ഹൂവർ ഡാം എന്ന ഡാമിന് പേര് വന്നു. 31st പ്രസിഡന്റ് ഓഫ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, 31ാമത്തെ അമേരിക്കൻ പ്രസിഡൻ്റായ ഹെർബർട്ട് ക്ലാർക്ക് ഹൂവറിൻ്റെ പേരിലാണ് ഈ ഡാം അറിയപ്പെടുന്നത്. അതായത് ഇതിൻ്റെ പൊക്കം 60 നിലയുടെ പൊക്കം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഒരു 60 നിലയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ട് ഇതിന്. അപ്പോൾ നിങ്ങൾ താഴേക്ക് നോക്കിയാൽ കാണാം 2 സൈഡിലും കാറൊക്കെ പാർക്ക് ചെയ്താൽ കാണാം. ഇവിടെ ജോലിക്കാരുടെ കാറായിരിക്കും. ഇവിടെയൊക്കെ ജോലി ചെയ്യുന്നവരുടെ വർക്ക് ചെയ്യുന്നവരുടെ വണ്ടികളാണ് കാണുന്നത്. അവരുടെ സ്റ്റാഫുകളിലേക്കാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് വെള്ളം വന്ന് ചാടിയിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ഈ കറണ്ടാണ് ഈ ലൈനിലൂടെ മുകളിലേക്ക് കയറി പോകുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് ആ മലകളുടെ ഇടയിലൂടെ വെള്ളം പോകുന്നത്. കറണ്ടിൻ്റെ ടവർ അവർ സെറ്റ് ചെയ്താണുണ്ടോ ചരിഞ്ഞ് നിൽക്കുന്നത്. അങ്ങനെയാണ് അവരുടെ കണ്ടോ. ഈ സൈഡിൽ അതുപോലെ തന്നെ ഇത് ഡാമിലേക്ക് തിരിഞ്ഞ് ചരിച്ചാണ് ടവർ നിൽക്കുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹൂവർ ഡാം 1931 പണിതു അല്ലേ. പണി സ്റ്റാർട്ട് ചെയ്തു. പണി സ്റ്റാർട്ട് ചെയ്തു. 1935 പണി തീർന്നു. എനിക്ക് നമ്മുടെ ഇടുക്കി ഭയങ്കരമായി മിസ് ചെയ്യുന്നു ഈ സ്ഥലം വന്നപ്പോൾ. ഇടുക്കി തന്നെയാണ് സുന്ദരി, സംശയമില്ലാത്ത കാര്യമാണ്. $10 കൊടുത്ത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഇതിൻ്റെ താഴെ കുറച്ച് സംഭവങ്ങളൊക്കെ അവർ കാണിക്കും. പിന്നെ ഒരു 10 മിനിറ്റിൻ്റെ ഒരു പ്രസൻറ്റേഷൻ. പിന്നെ അവർ കുറച്ച് ഈ ഡാമിനെ കുറിച്ചുള്ള കുറേ ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള കുറേ അവർ താഴെ എനിക്ക് തോന്നുന്നു താഴേക്ക് ഇറക്കി കൊണ്ടുപോകുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്താണ്. ഇപ്പോൾ കോവിഡ് റെസ്ട്രിക്ഷനൊക്കെ ഉള്ളത് കൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അവർ ബ്ലോക്ക് ചെയ്തേക്കാണെന്ന് പറഞ്ഞു. എന്തായാലും ഒന്ന് പോയി നോക്കാം താഴെ. അവർ പറഞ്ഞത് താഴേക്ക് ഇറങ്ങി ചെന്നാൽ ടിക്കറ്റ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് അവരുടെ ചെറിയൊരു ടൂർ പാക്കേജ് പോലെ ചെറിയ സംഭവമുണ്ട്. ഫുഡ് ആൻഡ് ഗിഫ്റ്റ് വിസിറ്റേഴ്സ് സെൻറ്റർ $10 കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ താഴേക്ക് കൊണ്ട് കാണിച്ചു തരും. ആ സ്റ്റെപ്പ് കയറിയാൽ അണയ്ക്കണം. പക്ഷെ അവിടെ കോവിഡ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഫെസിലിറ്റി ഇല്ല. അവർ ജസ്റ്റ് ഒരു മൂവി മാത്രം കാണിക്കുള്ളൂ.
അതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചു. ഇതാണ് ഡാമിൻ്റെ ഏറ്റവും മുകളിലുള്ള ബിൽഡിങ്. അതായത് ഇവിടെ നിന്നാണ് നേരെ താഴേക്ക് ഇറങ്ങിപ്പോയാൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്, അവരുടെ എൻജിനീയറിങ് പരിപാടികളെല്ലാം കാണാൻ പറ്റണത്. ഏകദേശം 60 നില താഴെയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അതായത് ഈ ഡാമിൻ്റെ ഹൈറ്റ് 60 നിലയാണ്. അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കോവിഡിൻ്റെ റെസ്ട്രിക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് താഴേക്ക് പോകാൻ അവരനുവദിക്കുന്നില്ല. ഇത് ഡാമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാച്ചും അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ്. ഭയങ്കര സെക്യൂരിറ്റിയാണ് ഇവിടെ എപ്പോഴും. പോലീസും അതുപോലെ തന്നെ പോലീസ് നായയും എല്ലായിടത്തും ഉണ്ട്. പോലീസും പോലീസ് നായയും എപ്പോഴും ചെക്കിങ്ങിന് ഇവിടെ ഉണ്ട്. ബോബി, ഈ സ്റ്റാച്ചു എന്തിൻ്റെ പ്രതീകമായിട്ടാണെന്നാ പറഞ്ഞത്? ഇത് ശരിക്കും ഇവിടെ ഇത് ഉണങ്ങി വരേണ്ട ഒരു ഭൂമിയായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഡാം പണിതപ്പോഴത്തേക്കും ഉണങ്ങി വരണ്ടെന്ന് പറഞ്ഞാൽ ഒരു മരുഭൂമി ഇവിടെ ഒരു ഡാം വന്നപ്പോഴത്തേക്കും ഇതിൻ്റെ രൂപഭാവങ്ങളൊക്കെ അങ്ങ് മാറി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇത് സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒത്തിരി ലേബേഴ്സും ഒത്തിരി പേരും, നേരത്തെ പറഞ്ഞ പോലെ 6 വർഷം കൊണ്ട് തീരേണ്ട ഒരു സംരംഭം 4 വർഷം കൊണ്ട് തീർത്ത ആ ജോലി ചെയ്തവർക്കും അതിൻ്റെ എൻജിനീയറിംഗ് വർക്ക്സിൽ ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഒക്കെ വേണ്ടി അവരുടെ ഒരു പ്രതീകമായിട്ടും അവർക്ക് നന്ദി സമർപ്പിച്ചുകൊണ്ട് ഇവർ വെച്ചിരിക്കുന്ന 2 ശില്പങ്ങളാണിത്. അവരുടെ ആ വലിയ ദൗത്യത്തെ ബഹുമാനിച്ചും ഒക്കെ കൊണ്ട് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന 2 സ്തൂപങ്ങളാണിത്. ഈ ഫ്ലാഗും ഇതൊരു കൂറ്റൻ ഫ്ലാഗാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടേ നവാഡ ടൈം ഏകദേശം 2 മണി ആവണു. അതുപോലെ തന്നെ അപ്പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഹരിസോണ ടൈം. അതും സമയമൊക്കെ സെയിം തന്നെയാണ്. ഈ ഹൂവർ ഡാം സ്ഥിതി ചെയ്യുന്നത് നെവാഡ സ്റ്റേറ്റിൻ്റെയും അരിസോണ സ്റ്റേറ്റിൻ്റെയും ബോർഡറിലാണ്. ഇപ്പം നമ്മൾ കാണുന്ന പോലെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നെവാഡ സ്റ്റേറ്റ് ആണ്. അതായത് ഈ കാണുന്നത് നവാഡ, റൈറ്റ് സൈഡിൽ കാണുന്നത് അരിസോണ സ്റ്റേറ്റ് ആണ്. സോ 2 സ്റ്റേറ്റുകൾക്ക് ഇടയിൽ ഇവർ പണിതിരിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ കുറവൻമല നവാഡ സ്റ്റേറ്റിലാണെങ്കിൽ കുറത്തിമല അരിസോണ സ്റ്റേറ്റിലാണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തേക്കണത് ഹരിസോണയിലാണ്. ഇപ്പോൾ ഹരിസോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാൻഡ് കാനോൺ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഹരിസോണയിലാണ്. പിന്നെ ഈ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവേഡയിലാണ് നമ്മുടെ ലാസ് വേഗസ്. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് പോണത് ലാസ് വേഗസിലേക്കാണ്. അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായ ഹൂവർ ഡാമും ഈ പരിസരവും ഒക്കെ നമ്മൾ കണ്ടു. മനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരം. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.